വെൽക്കം ടു ഹോട്ട് ആൻഡ് സ്പൈസി വിത്ത് രജിഷ ആൻഡ് പൂജ. ഇതെന്തൊരു എക്സ്ട്രാ സാധനം? ഇതാണ് കോമരം. എന്ത് സാധനം? കോമരം തൊള്ളാണ്. പറ്റിയ കോലത്തിന് പറ്റിയ സാധനം. താങ്ക് യുടാ. എങ്ങനെയുണ്ട് കോലം? വളരെ നന്നായിട്ടുണ്ട്. കോഴിയുടെ തലവലി ഉണ്ടല്ലേ? ഇല്ലേ? കോഴി നിന്റെ. എന്നിട്ട് അപ്പം ഞങ്ങൾ നേരത്തെ നിങ്ങൾക്ക് അറിയാം സന്ധ്യക്ക് നമ്മൾ ആനമടി എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ റിസോർട്ടൊക്കെ കണ്ടു. മുത്തശ്ശിയുടെ അടുത്ത് പോയി, പാട്ടിയുടെ അടുത്ത് പോയി. പാട്ടിയുടെ അടുത്തൊക്കെ പോയി. പക്ഷെ ഞാൻ പറഞ്ഞ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ഇവിടെ തണുപ്പാണ്. തണുപ്പത്ത് ഇങ്ങനെ വരച്ച് ജാക്കറ്റും തൊപ്പിയിട്ടിരിക്കുക. ചിലവരിവിടെ ഫാഷൻ ഡിസൈനർ സ്വന്തം ഡ്രസ്സൊക്കെ കാണിക്കാണ്ട് ഫുൾ ഷോ ഓഫ് ഒക്കെയാണ്. ജാക്കറ്റ് അങ്ങനെ വേണമെങ്കിൽ പറയാം. എന്റെ ബീഡ് വർക്ക്, എന്റെ വെൽവെറ്റ്, എന്റെ കമ്മല് ഫുൾ ഫാഷൻ. അങ്ങനെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ചിലപ്പോൾ പേടി കാരണം. നീ പേടി കാരണമാണോ? എടാ ഇവിടെ പേടിക്കാൻ കാരണമൊന്നുമില്ലടാ. അല്ല പേടി കാരണമാണോ ഇത് ജാക്കറ്റ് ഇടാ? ആടാ പേടി കാരണം തണുപ്പൊന്നും വരുന്നില്ല. അല്ല ഇത് സത്യമാണ്. പേടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റീസൺ ഉണ്ട്. കാരണം ഈ ബംഗ്ലാവ് നിങ്ങൾക്ക് ഞങ്ങൾ രാവിലെ കാണിച്ചു തരാം. രാത്രി കണ്ടാൽ നിങ്ങളും പേടിച്ച് ചിലപ്പോൾ രാവിലെ എണീറ്റില്ലെങ്കിലോ പോയിന്റ്. അപ്പം ഫുൾ ബ്രിട്ടീഷുകാർ ഏതോ പണ്ട് ജാംബാവന്റെ കാലത്ത് ഉണ്ടാക്കി വെച്ചൊരു ബംഗ്ലാവ്. എവിടെയാണെന്നറിയോ ഈ ബംഗ്ലാവ്? വളരെ ഡെൻസ് ആയിട്ടുള്ള ഒരു ഫോറസ്റ്റിന്റെ നടുക്കാണിത് അല്ലേ? വരുന്ന വഴിക്ക് ഞങ്ങൾ പുലിനെ ആനേനെയും വരെ കണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണ്. അപ്പം ഈ ഒരു 5-10 കിലോമീറ്റർ റേഡിയസിലേക്ക് ഒരൊറ്റ വീട് പോലും ഇല്ല. ജനറേറ്ററിലാണ് ഇവിടെ ഞങ്ങൾക്ക് ഇത്തിരി പോലും വെളിച്ചം കിട്ടുന്നത്. അതെ അതെ അതെ, അതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. കറണ്ട് ഇല്ല. നമ്മുടെ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി പവർ കൺസംഷൻ ജനറേറ്റർ ത്രൂ ആണ്. ചില മഹാന്മാര് കാരണം 1 മണിക്കൂർ ഈ പ്രേത ബംഗ്ലാവിൽ ഞങ്ങൾ ഇരുട്ടിലിരിക്കേണ്ടി വന്നിട്ട്. അതെ, ഡോറൊക്കെ അടച്ച് ആരും ഉള്ളിൽ കയറാണ്ടിരിക്കാൻ വേണ്ടി ഡോറൊക്കെ അടച്ച് ഇരുട്ടിൽ എന്ത് ചെയ്തിരുന്നടാ നമ്മള് പാട്ട് പാടിയിരുന്നു. കാരണം രാജവെമ്പാല വരുന്ന പറഞ്ഞ രാജഹംസമേ പാടേണ്ട സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം അത്രയും പേടിച്ച് ജോക്സ് അപ്പാർട്ട് ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ്. പക്ഷെ അതിനുവേണ്ടി ആനിമൽസ് ഒന്നും അടുത്ത് വരാണ്ടിരിക്കാനും ഈ കോടമഞ്ഞിൽ നിന്ന് കുറച്ച് രക്ഷ കിട്ടാനും വേണ്ടി ഞങ്ങൾ ഇവിടെ ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ എനിക്ക് വയ്യ. അതാണ് ക്യാമറ വർക്ക്. ഓക്കെ, അപ്പൊ നിങ്ങൾ കണ്ടത് ഞങ്ങൾ കഷ്ടപ്പെട്ട് കുറെ പേരുടെ സഹായം കൊണ്ട് ഉണ്ടാക്കിയ ക്യാമ്പ് ഫയർ. അവള് കഷ്ടപ്പെട്ട് ആ പോയിന്റ് എന്തായാലും നോട്ട് ചെയ്യണം. കുറച്ച് മുമ്പേ ക്യാമറ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു. അതൊക്കെ സീക്രറ്റ്. ഓക്കെ, സമയത്ത് 12 ആവാൻ പോകുന്നടാ. അതായത് ഉച്ചയ്ക്കൊന്നുമല്ല, പാതിരാത്രി 12 മണി വരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഒരു തുള്ളി വറ്റ് കഴിച്ചിട്ടില്ല മക്കളെ. നേരത്തെ മിസ്റ്റി എന്തുകൊണ്ടാണ് ഒരു തുള്ളി വറ്റ് കഴിക്കാത്തത്? എന്തുകൊണ്ടാണ്? ഇവിടെ വന്ന് 8 മണി തൊട്ട്, അതായത് ജനറേറ്റർ കറണ്ട് വന്നത്. ഓ ശരി, 8:30 തൊട്ട് 11:45 ഈ ക്യാമറ ഓൺ ചെയ്യുന്നത് വരെ ഒരാൾ കിടന്ന് ഉറക്കമായിരുന്നു. എനിക്ക് വയ്യാണ്ട്. ആ ആളാണ് ഇത് കത്തിക്കുന്ന കാര്യം പറഞ്ഞത്. എങ്ങനെയാ കത്തിച്ചതെന്ന് പോലും അറിയില്ല അവൾക്ക്. പക്ഷെ കത്തിച്ചല്ലോ, ചൂട് കിട്ടിയല്ലോ. അത് പോയിന്റ് ഇപ്പം വയറ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിപ്പോൾ എന്ത് വേണം? നമുക്ക് ഫുഡ് വേണം. യെസ്, അപ്പൊ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ കൂരാക്കൂരി ഇരുട്ടിലിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഒരു മഹാനായ ഒരു അടിപൊളി ഷെഫ് ഒക്കെ ഉണ്ട്. ഷെഫ് രാത്രി വരെ നമ്മൾ ഷെഫിനെ ഇരുട്ടത്ത് അങ്ങനെ കാണുന്നില്ല. കുറച്ച് ഷെഫ് കമാൺ. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒക്കെ കണ്ടു പരിചയമുണ്ടാവും ഈ മുഖം. ഇതാണ് വാവാ ഷെഫ്. അത് ജാക്കറ്റ് ഒക്കെ ഇട്ടൂന്നേ ഉള്ളൂ. ഒരേ ആളാണ്. യെസ്, നമ്മളെ ഡ്രൈവർ, നമ്മളുടെ ഗൈഡ്, ഇവിടെ നമുക്ക് എല്ലാം റെഡിയാക്കി തന്ന ആള് മാത്രമാണ് നമ്മുടെ ജനറേറ്റർ പ്രൊവൈഡർ. യെസ്, എല്ലാം കൂടെ നമ്മൾ കൂരാക്കുരിട്ടിടണമല്ലോ, തീരിട്ട് ചുടണം. പക്ഷെ എന്നാലും നമ്മൾ ചെയ്യില്ല. കാരണം അദ്ദേഹമാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. സോ ദ പോയിന്റ് ഇസ് ദാറ്റ് അദ്ദേഹം വലിയൊരു അടിപൊളി ഷെഫും കൂടിയാണ്. അപ്പൊ ഇന്ന് എന്താ വാവ ചേട്ടാ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്നത്? നമ്മൾ ചിക്കൻ കറി ആദ്യം വെക്കുക. പിന്നെ എന്താ നിങ്ങൾ ഭയങ്കര റഫ് ഇത്തിരി സോഫ്റ്റ് റെഡി ചിക്കൻ. അത് എന്താന്നറിയോടാ, അപ്പുറത്ത് അമ്മ പറഞ്ഞു മോനെ ചിരിക്കരുതെന്ന്. അതാണ് ഇത്ര അനുസരണൊന്നും പാടില്ല, കുറച്ച് ചിരിച്ചൊക്കെ സംസാരിച്ചൂടെ? യെസ്. ഓക്കെ, അപ്പൊ ചിക്കൻ കറി ഏത് സ്റ്റൈലിലാണ് ചിക്കൻ കറി വെക്കുന്നത്? നമ്മുടെ നാടൻ സ്റ്റൈലിൽ ചിക്കൻ കറി, കോഴിക്കറി. അത് മാത്രമേ ഉള്ളൂ? അതും ഈ അടുപ്പിലാണല്ലേ നമ്മൾ വെക്കാൻ പോണത്? കോഴിക്കറിയുടെ കൂടെ മെയിൻ ഡിഷ് എന്താന്ന് അവള് ചോദിച്ചത്? മെയിൻ ചോറാണോ, ചപ്പാത്തിയാണോ, പൊറോട്ടയാണോ? ഓക്കെ, ചപ്പാത്തി ഓൾറെഡി റെഡിയാണ്. യെസ്, ഓക്കെ, അപ്പൊ നമുക്ക് ചിക്കൻ കറിയും കൂടെ മതി. അപ്പൊ ചിക്കൻ കറി റെഡിയാക്കാം. ഓക്കെ, കുറെ സാമഗ്രികൾ ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണത്? പച്ചവെള്ളം, കാട്ടു കറിവേപ്പില, അതായത് കാട്ടിൽ മാത്രം കിട്ടുന്ന കറിവേപ്പിലയാണ്. വെളിച്ചെണ്ണ, ഉപ്പ്, ഇത് ജിഞ്ചർ ഗാർലിക് ആൻഡ് ചില്ലി പേസ്റ്റ്, അതായത് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും അരച്ച പേസ്റ്റാണ്. ഇത് കോഴി, നാടൻ കോഴിയാണ്. നമുക്ക് ബാക്കി സ്ഥലത്ത് കിട്ടുന്ന പോലെ ബ്രോയിലർ കോഴിയല്ല, നാടൻ കോഴിയാണ്. കോഴിയുടെ കൂടെ തന്നെ കോഴിയുടെ മുട്ടയുണ്ട്. ഇതാ ഇവിടെ കാണാം, ഈ ഓറഞ്ച് കളർ മുട്ട. ഇത് സവാള ഉള്ളി, ഇത് മിൻറ്റ് ലീവ്സ്, തക്കാളി, പിന്നെ ഇത് ചിക്കൻ മസാല. അതായത് ഇവരിവിടെ സ്പെഷ്യലി വാവച്ചേട്ടനൊക്കെ തന്നെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കൂട്ടാണ് ചിക്കൻ മസാലയുടെ. അപ്പം ഇൻഗ്രീഡിയൻസ് എല്ലാം മനസ്സിലായാലോ? ഇന്ന് നമുക്ക് കാര്യത്തിലേക്ക് തുടങ്ങാം.
ആദ്യം തന്നെ ചട്ടകം ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും. വെളിച്ചെണ്ണ ഒന്ന് ലൈറ്റായി ചൂടായി വരുമ്പോഴത്തേക്കിന് സവാള ഉള്ളി ചേർത്ത് സവാള ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടും. എന്നിട്ട് വാടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് കറിവേപ്പില ഇടുന്നതായിരിക്കും. കാട്ടിൽ നിന്ന് കിട്ടുന്ന കറിവേപ്പില ആയതുകൊണ്ട് നിങ്ങൾക്ക് തോന്നിയത് പോലെ ഇഷ്ടം പോലെ ഇടാം, കാരണം ഫ്രീ ആണല്ലോ. അപ്പം കറിവേപ്പിലയുടെ കൂടെ കുറച്ച് പുതിനയുടെ ഇലയും കൂടെ ഇട്ടതിന് ശേഷം അത് നല്ലോണം വാട്ടിയെടുക്കുക. ഉള്ളി വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എന്ത് ചേർക്കും? നമ്മൾ തക്കാളി ഇടും. തക്കാളി ഇട്ടതിന് ശേഷം തക്കാളി ഒന്ന് ചതച്ച് അതൊന്ന് ഉടഞ്ഞ് കിട്ടുന്നത് വരെ അത് ഇളക്കിക്കൊണ്ടിരിക്കുക. തക്കാളിക്ക് ശേഷം അതിൻ്റെ മേലെ തക്കാളി ഉടഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജിഞ്ചർ ഗാർലിക് ആൻഡ് ചില്ലി പേസ്റ്റ്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർന്ന പേസ്റ്റ് ഇടും. ഈ പൊടിയിൽ എന്തൊക്കെയാണ് ചേർക്കണേ? മുളക്, മല്ലി, മഞ്ഞൾ. വീട്ടിൽ നിന്ന് പൊടിച്ചോണ്ട് വരുന്നതാന്ന് തോന്നുന്നല്ലേ? മഞ്ഞൾ, ആ, പിന്നെ കരി മസാല. എന്ത് ചേർത്തിട്ടുണ്ടെന്ന്? അതെന്താ ആ സ്പെഷ്യൽ മസാലക്കൂട്ടിൽ എന്തോ ഒരു ഇല ഉണ്ടെന്ന് പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ മസാലക്കൂട്ടൊക്കെ ഇട്ട് നമ്മൾ ശരിക്കും ഇളക്കി അതൊന്നും കൂടെ വാടി കിട്ടിയാൽ പിന്നെ അതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിക്കും. പച്ചവെള്ളം തിളച്ച് കഴിയുമ്പോൾ ചിക്കനും, അതായത് നാടൻ കോഴിയാണ്, നാടൻ കോഴീന് മുട്ടയുണ്ട്, അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് കുറച്ചും കൂടെ വെള്ളം അതിൻ്റെ മേലെ കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി അതങ്ങനെ പാത്രത്തിന് മൂടിയൊക്കെ വെച്ച് നല്ലോണം അത് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നാടൻ കോഴി ആയതുകൊണ്ട് മിനിമം 1 മണിക്കൂറെങ്കിലും വേവ് ഉണ്ടാവും, കാരണം ബ്രോയിലർ കോഴി പെട്ടെന്ന് വേവും, നാടൻ കോഴി ടൈം എടുത്തിട്ടേ വേവുള്ളൂ. അപ്പം വാവച്ചേട്ടന് സ്പെഷ്യൽ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കിയാൽ ഞാൻ ഒന്നും കൂടെ നമ്മളോട് പറയാം. ആദ്യം തന്നെ ചട്ടകം ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും. വെളിച്ചെണ്ണ ഒന്ന് ലൈറ്റായി ചൂടായി വരുമ്പോഴത്തേക്കിന് സവാള ഉള്ളി ചേർത്ത് സവാള ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടും. എന്നിട്ട് വാടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് കറിവേപ്പില ഇടുന്നതായിരിക്കും. കറിവേപ്പിലയുടെ കൂടെ കുറച്ച് പുതിനയുടെ ഇലയും കൂടെ ഇട്ടതിന് ശേഷം അത് നല്ലോണം വാട്ടിയെടുക്കുക. ഉള്ളി വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എന്ത് ചേർക്കും? നമ്മൾ തക്കാളി ഇടും. തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് ആൻഡ് ചില്ലി പേസ്റ്റ്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർന്ന പേസ്റ്റ് ഇടും. എന്നിട്ട് അതൊന്നും കൂടെ അത് വാട്ടും അല്ലേ. ഇതിന് ശേഷം നമ്മൾ ഇതിലേക്ക് എന്തിടും? നമ്മൾ സ്പെഷ്യൽ മസാല കൂട്ടിടും അല്ലേ. ആ സ്പെഷ്യൽ മസാലക്കൂട്ടിൽ എന്തോ ഒരു ഇല ഉണ്ടെന്ന് പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ മസാലക്കൂട്ടൊക്കെ ഇട്ട് നമ്മൾ ശരിക്കും ഇളക്കി അതൊന്നും കൂടെ വാടി കിട്ടിയാൽ പിന്നെ അതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിക്കും. പച്ചവെള്ളം തിളച്ച് കഴിയുമ്പോൾ ചിക്കനും, അതായത് നാടൻ കോഴിയാണ്, നാടൻ കോഴീൻ്റെ മുട്ടയുണ്ട്, അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് കുറച്ചും കൂടെ വെള്ളം അതിൻ്റെ മേലെ കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി അതങ്ങനെ പാത്രത്തിന് മൂടിയൊക്കെ വെച്ച് നല്ലോണം അത് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. നടക്കൂ 1 മണിക്കൂറും കൂടെ ആകും. ഇനി 1 മണിക്കൂർ. നാടൻ കോഴി പണി പറ്റിച്ചെന്നാ തോന്നുന്നത്. നമ്മൾ 1 മണിക്കൂർ എന്ത് ചെയ്യും ആവശ്യട്ടാ? അപ്പൊ നമുക്ക് കോഴി ചുടാം. കോഴി ചുടൂ? കോഴീനെ എങ്ങനെയാ ചുടുന്നത്? തീയില് ക്യാമ്പ് ഫയർ ഇട്ടിട്ടുണ്ട്. നമ്മൾ ബാർബിക്യൂ കോഴിയാണോ? വാവ്, കളാലേ. അതിന് ഇനി കുറെ സമയം എടുക്കും. ഹൈഫൈ. അതിന് ഒരു 1/2 മണിക്കൂർ. 1/2 മണിക്കൂർ. ഹൈഫൈ കുഴപ്പമില്ല. എന്ത് കൈ കാണിക്കേ? ഓക്കെ, അങ്ങനെ കോഴി വന്നിരിക്കുന്നു. ഇതിലാണോ ചൂടാൻ പോണേ? ചൂടാൻ പോണേ. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു എക്യുപ്മെന്റ് കാണുന്നു. ഓ, ഇങ്ങനെ തുറന്നിട്ടല്ലേ? ഓക്കെ, അപ്പൊ തുടങ്ങാം. റെഡി. ചേർത്തിരിക്കുന്നത് ഓക്കെ. തൈര്, ഉപ്പ്, മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി അരച്ച് ചേർത്തത്, പിന്നെ ഉപ്പ്, ഓക്കെ,
ചെറുനാരങ്ങ ഇതൊക്കെ ചേർത്തിട്ടാണ്. കഴിഞ്ഞു എല്ലാം. വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഓ ഓക്കെ. അപ്പൊ എണ്ണ തൂവി വെച്ചിരിക്കുകയാണ് ഇതില്. നല്ല മണമല്ലേ. നമ്മളിതിലേക്ക് കറിവേപ്പില പുതിന ഇടുന്നില്ലേ? ഇടട്ടെ, നമുക്ക് വാരി വിതറിയിടാം. കുറച്ചിട്ടോ, കാട്ടുന്ന കിട്ടുന്നല്ലേ? കുറച്ച് കൂടുതലിട്ടോ. അളക്കണ്ടല്ലോ. ഓക്കെ, അങ്ങനെ ചിക്കൻ കറിയുടെ ഫൈനൽ ഗാർണിഷിങ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതിപ്പോൾ അടച്ചു വെക്കും. എന്നാലും ഗാർണിഷ് കുറച്ചും കൂടി ഒന്ന് മിക്സ് ആയി അത് കറക്റ്റായിട്ട് നമുക്ക് സ്മെല്ലും ടേസ്റ്റും ഓരോക്കെ വരുള്ളൂ. സോ ചിക്കൻ കറി അടച്ചു വെച്ച് അതൊന്ന് റെഡി ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം? തന്തൂരി ഓക്കെ, ചുട്ടെടുക്കാം. ഫൈനലി എല്ലാം ആയിരിക്കുന്നു. ഇപ്പം എന്തൊക്കെയുണ്ടടാ? ചപ്പാത്തി, തന്തൂരി, ചിക്കൻ കറി. എത്ര മണിയാടാ? 2-3 മണിയായി തോന്നുന്നു. ഓ, ഈ കറി ഇങ്ങനെയൊക്കെ കളറായോ? നോക്കടാ, നമ്മൾ പോയപ്പോ ഈ കളറല്ല ഇരുന്നല്ലേ. അയ്യോ, മതി. എനിക്ക് കുറച്ച് നല്ലോണം കേട്ടോ. നമ്മൾ ഉറക്കപ്പിച്ചിലാണ് അവൾക്ക്, അതിന് കുറവില്ല. താങ്ക് യു. ഇതേ കുഞ്ഞ് കഷ്ണമൊക്കെ തന്ന കൊന്നാളെ എത്ര നേരം നിർത്തിപ്പിച്ചിട്ട്. അവൾക്ക് ഈ കരിഞ്ഞത് കൊടുത്തോ? ഇതെന്താ അത്? കുറച്ചും കൂടെ വരാം. അങ്ങനെ നമ്മൾ 2 മണിക്ക് ഡിന്നർ കഴിക്കുന്നു. ചിക്കൻ കറിയും ചപ്പാത്തിയും, തന്തൂരി ചിക്കൻ. അയ്യോ, മനുഷ്യൻ ജീവൻ വെക്കുന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനാണ്. എന്ത് തോന്നുന്നു? ഒരു ഉണർവ് വന്നല്ലേ? വായിച്ചേട്ടാ, ഞങ്ങൾ ഉറങ്ങാൻ പോയെങ്കിലും ഇത്രയും നേരം ഈ കനൽ അണയുന്നത് വരെ ഇവിടെ നിന്ന് ചുട്ടു തന്നതിനും ഇത്രയും ടേസ്റ്റോടൊക്കെ ഇത് ഉണ്ടാക്കി തന്നതിനും ഒരുപാട് താങ്ക്സ്. നീ തന്തൂരി കഴിച്ചാ? ചോദിക്കണം, എപ്പോൾ വൈകിട്ട് ചോദിച്ചാൽ പോരാ. രാത്രി 2-3 മണിയുണ്ട്. ഇനി ഉറങ്ങുന്നതിന് അർത്ഥമുണ്ടോയെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ വിൽ ഗോ സ്ലീപ്പ് ഫോർ സം ടൈം. തിരിച്ച് രാവിലെ പുലർച്ചയ്ക്ക് നിങ്ങൾ ഇവിടെ ഒരു കാഴ്ച കാണും. അതായത് അപ്പോൾ ഒരു 3-4 മണിക്കൂർ ഉറക്കം കിട്ടുള്ളൂ അതല്ലേ ബേസിക്കലി? അതെ, അതായത് രാത്രി ഞങ്ങൾ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ, നമ്മൾ പറഞ്ഞ പോലെ ഈ ബംഗ്ലാവിൽ ആരെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ ജീവനോടെ വരുന്നതായിരിക്കും. എന്നിട്ട് രാവിലെ ബംഗ്ലാവിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ കുറേ മരങ്ങളും ബാക്കിൽ നിന്ന് കാണാൻ കുറേ മരങ്ങളുണ്ട്. ഇപ്പൊ കാണാൻ പറ്റില്ല, രാവിലെ കാണാൻ പറ്റുള്ളൂ. ഇംഗ്ലണ്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് ഇവിടെ നട്ടിരിക്കുന്ന മരമാണ്. അതെ അതെ അതെ, ഫോറിനേഴ്സ് ഫ്ലൈറ്റിൽ കയറ്റി കൊണ്ടുവന്നല്ലേടാ, അങ്ങനെ കണ്ടല്ലേ? പണ്ട് ഫ്ലൈറ്റിലായിരുന്നു തോന്നുന്നു, ഷിപ്പില്. അങ്ങനെ മരമുണ്ട്, ബംഗ്ലാവുണ്ട്, കുറെ ഉണ്ട്. ദയവേതൊന്നും തിന്നോട്ടെ. നിങ്ങൾ ഞങ്ങൾ ഉറങ്ങാൻ പോകാം കേട്ടോ. ബാലചേട്ടാ, താങ്ക് യു. കണ്ടോ, ഫൈനലി പ്രോമിസ് ചെയ്തതുപോലെ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ പേടിച്ച് വിറച്ച് ഏകദേശം മരിച്ച ഒരു ബംഗ്ലാവ് അല്ലേ? അതെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് രാവിലെ. ഇന്നലെ രാത്രി കൂരാക്കൂരിട്ടിൽ ഒന്നും കണ്ടില്ല. അതിൻ്റെ കൂടെ കൊണ്ടുവന്ന മഹാമനുഷ്യനാണെങ്കിൽ രാജവെമ്പാലുണ്ട്, പശുവുണ്ട്, സിംഹമുണ്ട്, ആടുണ്ട്, പശുവല്ല സിംഹമുണ്ട്, കരടിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന്റെ കൂടെ ഏതോ ഒരാൾ തൂങ്ങി മരിച്ചിട്ട് അയാളെ പ്രേതം അതിലൂടെ ഒരാളല്ല, 2 പേരും ഒരേ റൂമിൽ, ഞങ്ങളുടെ റൂമിൽ. അത് ഞങ്ങളുടെ റൂമിൽ തന്നെ 2 പേർക്ക് മരിക്കാൻ തോന്നി. പിന്നെ എന്ത് ചെയ്യാനോ, അങ്ങനെ ആ റൂം തന്നെ ഞങ്ങൾക്ക് തരികയും ചെയ്തു. അതാണല്ലേ? കണ്ടോ, ഡെലിബറേറ്റ്ലി തന്നാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇപ്പൊ സംസാരിച്ച് വരുമ്പോഴാണ് മനസ്സിലാവുന്നത്.
നമ്മൾ കിടക്കുമ്പോൾ തന്നെ ജനറേറ്ററൊക്കെ ഓഫായി. അപ്പം പവർ ഇല്ലായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു. കട്ടിൽ കണ്ടപാട് തന്നെ മാഡം ഫ്ലാറ്റായി, നല്ല ഉറക്കത്തിലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഒരു നമ്മൾ കടന്നു തന്നെ ലേറ്റ് ആയി 2 മണിക്കല്ലേ, അപ്പോൾ ഒരു 4 മണിയായപ്പോൾ 2:30 ഒരു 4 മണിയായപ്പോൾ ഞാൻ നോക്കുമ്പോൾ സൗണ്ട് വരുന്നു, ഭയങ്കര എന്നുള്ള സൗണ്ട്. വാതിൽ ആരോ തുറക്കാനുള്ള ശ്രമമൊക്കെ. ഇവളെ വിളിച്ചിട്ടാണ് ഒരു രക്ഷയില്ലായിരുന്നു. എന്താ ഇന്നലെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്? നിന്നെയാടാ, അതാണ് ഇത്ര സുഖമായിട്ട് കിടന്നുറങ്ങിയത്. എനിക്കറിയാം, വിളിച്ചിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ എനിവേസ് ഫൈനലി ഞാനിങ്ങനെ പേടിച്ച് വിറച്ച് എൻ്റെ ഫോൺ എടുത്ത് ലൈറ്റ് ഓണാക്കി ഞാനിങ്ങനെ കുറേ നേരം ഞാൻ എൻ്റെ സർവ്വദൈവങ്ങളെയും വിളിച്ചു. ഞാൻ ജീവിതത്തിൽ ഇത്ര പ്രാർത്ഥിച്ചിരുന്ന വിഷയം ഉണ്ടായിട്ടില്ല. ആൻഡ് ദെൻ ഫൈനലി ഞാൻ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ ഒരു മഹാസംഭവം. ഈ മല വന്നത് എലിയായി പോയെന്ന് കേട്ടിട്ടുണ്ടോ നീ? എന്തായിരുന്നത്? എലി. അയ്യേന്നോ? അല്ലല്ല, ഒരു കൊതിനെ കണ്ടാൽ പോലും പേടിക്കുന്ന രജിഷയാണ്. അപ്പൊ പിന്നെ എന്തായാലും ഡെഫിനറ്റ്ലി അവൾ എലീനെ കാണുമ്പോ. നിനക്കറിയോ എലി എതിലൊക്കെയോ പോയെന്ന്? നീ കടന്ന കട്ടിലിന്റെ തൊട്ട് മേലോടെ, നിന്റെ കാലിന്റെ തൊട്ടടുത്തൂടെ. വിളിച്ചില്ല, എനിക്ക് തോന്നുന്നു അവൾ എന്നെ ഡെലിബറേറ്റ്ലി വിളിക്കാണ്ടിരുന്നു. ഞാനിങ്ങനെ വിചാരിക്കുന്നില്ല ഇവളും വായിൽ വന്നിട്ട് ഒന്ന് ഇരിക്കണേ, ഇങ്ങനെ മുഖത്ത് വന്നിട്ട് എലി ഹായ് ഞാൻ ഫോട്ടോ എടുത്തേരെ. ബട്ട് എനിവേസ് പറഞ്ഞു വന്നത്, നമ്മളൊക്കെ പേടിച്ച കഥയൊന്നും ഇല്ലാണ്ടായി. ആൻഡ് ചുറ്റുമുള്ള മരങ്ങളെ നിങ്ങൾക്ക് ഇപ്പം കാണാം. ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന് പറിച്ചുകൊണ്ട് വന്ന മരങ്ങളെന്നൊക്കെ പറയാം. ഞാൻ നോക്കുമ്പോൾ മാവും ഒക്കെ ഉള്ളൂ. പക്ഷെ എന്നാലും ഇതൊക്കെ ഇംഗ്ലണ്ടിൽ നിന്നാണോ? ഈ ചാമ്പയ്ക്കൊക്കെ ഇംഗ്ലണ്ടിൽ ഉണ്ടാവും എനിക്കറിയില്ലായിരുന്നു. ലൂബിക്കും ചാമ്പയ്ക്കൊക്കെ ഇംഗ്ലണ്ടിൽ ഉണ്ടാവും ഇവിടെ. അറിയില്ലടാ, ഞാൻ പോയിട്ടില്ല. പക്ഷെ ഓറഞ്ചിന്റെ മരമുണ്ട്, ദെൻ പൈൻ ട്രീസ് ഉണ്ട്, പിന്നെ എന്തൊക്കെയൊക്കെ പേരറിയാത്ത വെറൈറ്റീസ് ഓഫ് ട്രീസ് ഉണ്ട്, കുറെ പൂക്കളും ഉണ്ട്. യെസ്, ബ്യൂട്ടിഫുൾ പ്ലേസ് ടു ബി ഹിയർ. ആൻഡ് ഈ ഒരു യാത്ര, നെല്ലിയാമ്പതിയുടെ ഈ ഒരു യാത്രയ്ക്ക് കിട്ടാൻ പറ്റുന്ന വൺ ഓഫ് ദി ബെസ്റ്റ് കൺക്ലൂഷൻസും ആയിരുന്നു നമുക്ക് ഈ ഒരു സ്റ്റേ ഡെസ്റ്റിനേഷന്റെ ഫസ്റ്റ് കൺക്ലൂഷൻ. അതെ, ആൻഡ് ക്യാമ്പ് ഫയർ എവറിത്തിങ് വി എൻജോയ്ഡ്. അപ്പോൾ ആ സ്പെഷ്യൽ ചിക്കൻ കറിയും നമ്മൾ സ്പെഷ്യൽ തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കി തന്ന വാവച്ചേട്ടനോട് നമുക്ക് എന്തായാലും വലിയൊരു താങ്ക്സ് പറയാനുണ്ട്. ഈ റെസിപ്പീസൊക്കെ നമ്മളുടെ സ്പെഷ്യൽ റെസിപ്പി ബുക്കിലേക്ക് പോകും അല്ലേ? ഒന്ന് നമുക്ക് കോഴി ചുട്ടത്, അതെനിക്ക് കൂടുതൽ ഇഷ്ടമായി. പിന്നെ അല്ലേ, ഞാൻ പറഞ്ഞില്ല ഇന്നലെ രാത്രി ഉറക്കപ്പിച്ചിൽ പറയാൻ പറ്റിയില്ല. എനിക്ക് അതായിരുന്നു കൂടുതൽ ഇഷ്ടമായി. പിന്നെ നാടൻ കോഴിയുടെ ചിക്കൻ കറിയും. അപ്പം ഇതൊക്കെ നമ്മൾ റെസിപ്പിയിൽ പോവും. ആൻഡ് യു വിൽ ബി ലക്കി ടു സീ ദ റെസിപ്പീസ്. അപ്പം അടുത്തൊരു അടിപൊളി ഡെസ്റ്റിനേഷൻ വരും എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമുക്ക് കാണാം. ഇപ്പം ഞങ്ങൾ ജാമ്പയ്ക്ക് എത്തുന്നതാണ് മക്കൾ വെക്കാം. നേരത്തെ തന്ന സെറ്റിലായിരുന്നു നല്ലതുണ്ടായിരുന്നു. കുറച്ചൊരു കവറിലിട്ട് തരുമോ? കവറില്ല, അതുകൊണ്ട് നാളെ പറിക്കാം. ഇത് മാത്രം അടിപൊളി ചുമയോ.